നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നാൾ ഉപയോഗിച്ചിരുന്ന ഒരു ഹെയർ ഓയിൽ ആണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മാമ കാച്ചി തന്നോണ്ടിരുന്ന ഒരു ഹെയർ ഓയിൽ ആണ്. ഇതിൽ നമുക്ക് വേണ്ടുന്നത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നെ മുടി നന്നായിട്ട് കറുക്കാനും മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറ്റും, അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികൾ കിളിർക്കാനും ഒക്കെ സഹായിക്കും. മുടിക്ക് നല്ല തിക്നെസ് ഒക്കെ വയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ അകാല നര അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സ്ലോ ആക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് നരച്ച മുടി കറുപ്പിക്കുമെന്നല്ല, അകാല നരയൊക്കെ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്നാണ്. ഒന്ന് സ്ലോ ആക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതിന് വേണ്ടുന്നതെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്ന മെയിനായിട്ട് നമുക്ക് വേണ്ടത് കരിഞ്ചീരകമാണ്, കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ഇത് ഒരുപാട് നാളെ ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഈ എണ്ണ കാച്ചുന്നതെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ ഒരു മെനക്കെട്ട പണിയാണ്, കുറേ സമയം എടുക്കും. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇന്ന് കാച്ചുന്നുള്ളൂ, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഹോമിയുടെ ഒരു ഹെയർ ഓയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നാളും കൂടെ അങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഉപയോഗിക്കാമെന്ന് കരുതി. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഇത് നിർത്തിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ നിന്നുകൊണ്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം, എണ്ണ കാച്ചാന്ന് വെച്ചാൽ അറിയാലോ കുറച്ച് നേരം നമ്മൾ നിൽക്കേണ്ടി വരും. ഞാൻ എണ്ണ കാച്ചാൽ തന്നെ ഒരു കിലോ എണ്ണ അര കിലോ അങ്ങനെയാണ് ഒത്തിരി ക്വാണ്ടിറ്റി എണ്ണ കാച്ചു. അപ്പോൾ ഒത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുന്നത് മുടിയൊക്കെ കറുക്കാൻ സഹായിക്കും, മുടി കൊഴിച്ചിൽ കുറയ്ക്കും, മുടി വളരാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. കരിഞ്ചീരകം ആയാലും കറിവേപ്പില ആയാലും നമുക്കറിയാം ചെറിയ ഉള്ളിയൊക്കെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടന്റും നമുക്ക് മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അപ്പൊ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസുകളൊന്ന് കൂടിപ്പോയെന്ന് വെച്ചിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ചെറിയ ഉള്ളി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിൽ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത്. അപ്പൊ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ കറക്റ്റ് ഇതിന്റെ ഗുണങ്ങളെല്ലാം നമ്മളെ വെളിച്ചെണ്ണയിലോട്ട് അല്ലെങ്കിൽ എണ്ണ കാച്ചുന്ന സമയത്ത് ആ എണ്ണയിലോട്ട് പിടിക്കാൻ കുറച്ചുകൂടെ എളുപ്പത്തിൽ പിടിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് കറ്റാർവാഴയോ മറ്റെന്തെങ്കിലും ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിപ്പോൾ കറ്റാർവാഴയൊന്നും ചേർക്കാത്തത് നീർക്കെട്ട്, എനിക്ക് തുമ്മൽ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. തണുപ്പൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് നീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കറ്റാർവാഴ ഉപയോഗിക്കേണ്ട, അല്ലാത്തവർക്കാണെങ്കിൽ കറ്റാർവാഴയൊക്കെ ഉപയോഗിക്കാം. പിന്നെ തുളസി ഇല അങ്ങനെയൊക്കെ ഉലുവയൊക്കെ ചേർക്കാം. എനിക്ക് ഉലുവ ചേർക്കുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ല് വരും കേട്ടോ, അതുകൊണ്ട് എനിക്കത് അത്ര ഇഷ്ടമല്ല. ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ഇട്ടാണ് എണ്ണ കാച്ചുന്നത്. ആദ്യം ഞാൻ ഉലുവയൊക്കെ ഇട്ട് ഒരുപാട് ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി തോനെ മുടി വളരട്ടെ എന്നുള്ള ഒരു രീതിക്ക് ആദ്യമൊക്കെ കാച്ചുന്ന സമയത്ത് ഉലുവയും കറ്റാർവാഴയും ചേർക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിക്കൊണ്ട് എണ്ണ കാച്ചുന്നത്. നമുക്കിത് നന്നായിട്ട് കഴുകണം. കരിഞ്ചീരകത്തിലൊക്കെ നല്ല അഴുക്കുണ്ടായിരിക്കും കേട്ടോ. പിന്നെ കറിവേ ഉള്ളിയിലായാലും ഒക്കെ നന്നായിട്ട് ഇത് കഴുകിയെടുത്ത് നമുക്ക് വെള്ളയെർപ്പൊക്കെ കുറച്ചുകൊണ്ട് തന്നെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, ഈ ഉള്ളിയിലെ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇതൊന്ന് അടിഞ്ഞു കിട്ടും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു ദിവസം രണ്ട് ദിവസം കിട്ടുന്ന ഒരു റിസൾട്ട് അല്ല. നമ്മളത് ശീലമാക്കി റൊട്ടീനായിട്ട് കണ്ടിന്യൂസ് ഉപയോഗിച്ച് വരുമ്പോഴാണ് നമ്മളെ മുടിയിലൊക്കെ മാറ്റം വരുന്നത്. പിന്നെ ഏത് ഹെയർ ഓയിലായാലും നമുക്ക് തേക്കാൻ എണ്ണ തേക്കുന്നതിനൊരു രീതിയുണ്ട്. ഡബിൾ ബോയിലിംഗ് ഒക്കെ ചെയ്ത് കുറച്ച് കാസ്റ്റർ ഓയിലോ വൈറ്റമിൻ ഇ ഒക്കെ ചേർത്തൊക്കെ എണ്ണ തേച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ഈ ഒരു എണ്ണയിലിട്ട് ഉള്ളിയൊക്കെ ഞാൻ കുറച്ചേ എടുത്തോളൂ കേട്ടോ. കറിവേപ്പിലയും കരിഞ്ചീരകവും കുറച്ച് എടുത്തിട്ടുണ്ട്. അടുപ്പിലൊക്കെ ഇട്ട് എണ്ണ കാച്ചാൻ, കാരണം ഗ്യാസിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഗ്യാസൊക്കെ പോകും കേട്ടോ. എന്തായാലും ഞാനിന്ന് ഗ്യാസിലിട്ടാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വളരെ കുറച്ചല്ലേ പെട്ടെന്ന് എണ്ണ കാച്ചി എടുക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ ഇട്ട് എണ്ണ കാച്ചണം. ആദ്യമൊക്കെ നല്ല പതയും ഇതുപോലെ ഒന്ന് ഇതാവും, കാരണം വെള്ളത്തിന്റെ ഇതുള്ളത് കൊണ്ടാണ്. ഇത് പതുക്കെ പതുക്കെ ഇതിന്റെ പതയൊക്കെ നന്നായിട്ട് മാറും. എണ്ണ കാച്ചിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു അളവ് കറക്റ്റ് ആയിരിക്കണം. എണ്ണയുടെ പാകം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ജലദോഷവും മറ്റു അസുഖങ്ങളും മുടി കൊഴിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ഇതുവരെ എണ്ണ കാച്ചിയിട്ട് എനിക്ക് ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ഈ എണ്ണയിൽ പച്ചരിയൊക്കെ ഇട്ടാണ് പച്ചരി പൊന്തി വരും കേട്ടോ. അത് എണ്ണ ഇടുന്ന പാകമാവുന്ന സമയത്ത് പച്ചരി പൊന്തി വരും എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ ഇപ്പം നിർത്തി. ഇപ്പം മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ചേർക്കുന്ന ഈ ഒരു കറിവേപ്പിലയും ഇതെല്ലാം ഒന്ന് കയ്യിലെടുക്കുമ്പോൾ ഒരു മുരിമുര ആവും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ചൊന്ന് ഡ്രൈ ആവും, ഒരു മൂത്ത ഒരു ഇത് വരും, നല്ലൊരു മണമൊക്കെ വരും. പിന്നെ വളരെ കുറച്ച് പതയൊക്കെ നിൽക്കും. നമ്മളിപ്പോൾ കൂടുതൽ കണ്ടന്റുകളൊക്കെ ചേർക്കുകയാണെങ്കിൽ, കറ്റാർവാഴയൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും എണ്ണ കാച്ചിയെടുക്കാൻ. എനിക്ക് ഈ ഒരു ഇതായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ എണ്ണ കാച്ചിയെടുക്കാനും പറ്റും, വളരെ നല്ല ഇതാണ്. അപ്പൊ ഇതുപോലെ ഈ ഒരു പാകം ആവുമ്പോൾ
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ കൂടുതലും അടി കട്ടിയുള്ള പാത്രങ്ങൾ വേണം. ഇതുപോലെയുള്ള പാത്രങ്ങൾ, ഇരുമ്പിച്ചട്ടിയിലൊക്കെ എണ്ണ കാച്ചുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് വളരെ ലോ ഫ്ലെയിമിലിട്ട് ആദ്യം നമുക്ക് തീയൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ആക്കിയാണ് എണ്ണ കാച്ചേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അടുപ്പിലിട്ട് എണ്ണ കാച്ചാം. അടുപ്പിലാണ് കുറച്ചുകൂടെ നല്ലത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അടുപ്പിൽ ഇട്ട് എണ്ണ കാച്ചുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെ, ഇതാണ് എൻ്റെ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഒരു 3-4 വർഷം കണ്ടിന്യൂസ് ഞാൻ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഹെയർ കെയറിൻ്റെ ഇതൊക്കെ കാണിച്ചില്ലേ, ആ ഒരു ചേഞ്ചസ് ഒക്കെ വന്ന സമയത്തൊക്കെ ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, വേറൊന്നും ഉപയോഗിക്കത്തില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പിന്നെ എണ്ണ കാച്ചുന്ന ബുദ്ധിമുട്ടും എല്ലാം കൊണ്ട് ഞാനൊന്ന് മാറ്റി ആയുർവേദത്തിലൊക്കെ ഇതായതാണ്. അത് ഞാൻ മാറി മാറിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വളരെ നല്ലതാണ് കേട്ടോ, നമ്മുടെ മുടിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറ്റും. മുടിയുടെ ടെക്സ്ചർ എന്ന് വെച്ചാൽ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടും. കണ്ടിന്യൂസ് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. മുടി ഒരു ഹെൽത്തി ആക്കും, മുടീനെ കുറച്ചുകൂടെ നല്ല ഒന്ന് ഹെൽത്തി ആക്കാനും. ഒന്ന് കറുപ്പിക്കും മുടി, മുടി ഒന്ന് കറുപ്പിക്കും. മീൻസ് നമ്മൾ ചെറുതിലെ നമുക്ക് ജന്മനാക്കെ ചിലരുടെ മുടി കുറച്ചൊന്ന് കളറ് കുറവായിരിക്കും. അങ്ങനെയുള്ള മുടിയൊക്കെ കറുക്കാനൊക്കെ സമയം എടുക്കും. അതും എന്നാലും ഒരുപാടൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും റീഗ്രോത്ത്, മുടിയുടെ ചെറിയ ചെറിയ മുടികൾ കിളിർത്തു വരാനും ഒക്കെ ഈ എണ്ണ നല്ലതാണ്. പറഞ്ഞതുപോലെ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ നല്ലതാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് എൻ്റെ ഒരു 3-4 വർഷം ഞാൻ എൻ്റെ ഹെയർ കെയറിൽ ഉൾപ്പെടുത്തിയിരുന്ന ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം ഞാൻ കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇയും കൂടെ ചേർത്ത് ഡബിൾ ബോയിലിംഗ് ചെയ്ത് നന്നായിട്ട് സ്കാൽപ്പിൽ മസാജ് ചെയ്യാറാണ് പതിവ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഏത് ഹെയർ ഓയിലായാലും നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലാണ് കാര്യം. അത് നന്നായിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെതായ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഒരു മാസമൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് റൊട്ടീനായിട്ട് കണ്ടിന്യൂസ് അങ്ങ് ചെയ്തു പോയാൽ മതി കേട്ടോ. വളരെ നല്ലതാണ്. കറിവേപ്പിലയും കരിഞ്ചീരകം ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റിൻ്റെയൊക്കെ ഗുണങ്ങളൊന്നും ഞാനിനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.